ഡിയർ ഫ്രണ്ട്സ്, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് അവർക്ക് സ്വാഗതം. നമ്മളിപ്പോ എവിടെയായിരുന്നു നമ്മുടെ ക്ലാസ് നമ്മൾ വന്ന് നിന്നിരുന്നത്, എവിടെ വരെയാണ് ഇപ്പൊ നമ്മൾ ഓൾറെഡി പഠിച്ചത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ആയിട്ട് പഠിച്ചത് ഇലക്ട്രിക്കൽ ഹീറ്റിങ്ങിനെ കുറിച്ചാണ്. അതായത് ഇലക്ട്രിക്കൽ എനർജി ഉപയോഗിച്ചുകൊണ്ട് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചത്. അത് എങ്ങനെയാണ്, അതിന്റെ ഇക്വേഷൻ എന്താണ്, അത് ഏതൊക്കെ ടൈപ്പ് ഉണ്ട്, ഇൻഡക്ഷൻ ഹീറ്റിംഗ്, നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൽ യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഡൈ ഇലക്ട്രിക് ഹീറ്റിംഗ്, അങ്ങനത്തെ ഹീറ്റിങ്ങുകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ പഠിച്ചത്. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഒരു ഹീറ്റിങ്ങിനെ കുറിച്ചാണ്. അതായത് നമ്മൾ അവിടെ പഠിച്ചത് നമ്മളെ ഇതിനെ കുറിച്ച്, നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ, മൈക്രോവേവ് ഓവൻ, അതിന്റെ അതായത് നമ്മുടെ ചെറിയ ഹീറ്റിന്റെ ചെറിയ ആപ്ലിക്കേഷൻ ലെവലിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ പഠിച്ചത്. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫർണസുകളെ കുറിച്ചാണ്. അതായത് ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഫർണസുകളെ കുറിച്ച്. എന്താണ് ഈ ഫർണസിന്റെ പ്രത്യേകത? നമ്മുടെ ഇൻഡക്ഷൻ കുക്കറോ ഓവൻ പോലെയൊന്നുമല്ല. ഫർണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹൈ ടെമ്പറേച്ചറിന് വേണ്ടി യൂസ് ചെയ്യുന്ന സംഭവം. അതായത് നമ്മുടെ ഈ ഇരുമ്പ് ഒക്കെ ഉരുക്കാനൊക്കെ യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ സ്റ്റീലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് ഉരുക്കിയിട്ടാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് ഉരുക്കണമെങ്കിൽ വളരെ ഹൈ ടെമ്പറേച്ചർ, 1500-2000 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ടെമ്പറേച്ചർ വേണം. അപ്പൊ അത്രയും വലിയ ടെമ്പറേച്ചർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സംഭവങ്ങളെയാണ് ഫർണസ് എന്ന് പറയാം. അപ്പൊ നമ്മളിപ്പോ ഒരു ഇരുമ്പ് അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും, നമ്മൾ ഈ ഇരുമ്പിന്റെ ഓർ എന്ന് പറയും. അതായത് നമ്മുടെ അയിര് എന്ന് പറയും. അതായത് ഇത് മണ്ണിന്ന് കുഴിച്ചെടുക്കുന്ന സംഭവം. അതിൽ എന്തുണ്ടാവും, ഇരുമ്പുണ്ടാവും, അല്ലാത്ത കുറെ ആവശ്യമില്ലാത്ത കുറെ പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടാവും. അതെന്ത് ചെയ്യും, നേരെ കൊണ്ടുപോയിട്ട് അങ്ങ് ചൂടാക്കുക ചെയ്യുക. ചൂടാക്കിയിട്ട് അതിനങ്ങ് ഉരുക്കും. അന്നേരം നമുക്ക് എന്ത് കിട്ടും, ഇതിലെ വേസ്റ്റ്, ആവശ്യമില്ലാത്ത ഘടകങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ടും, അതുപോലെ തന്നെ ഇതിലെ പ്യുവർ ആയിട്ടുള്ള ഇരുമ്പ് അല്ലെങ്കിൽ അയൺ ആയിട്ടുള്ള ഭാഗങ്ങളും സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ ഇതിനെ ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയൊക്കെ ഉരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫർണസുകളിലാണ് യൂസ് ചെയ്യുക. അപ്പൊ ഈ ഒരു ഫർണസ് ഏതൊക്കെ ടൈപ്പ് ഉണ്ട്, അത് ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഫർണസുള്ള ഏതൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത് ഇലക്ട്രിക് ഫർണസ്. ഇലക്ട്രിക് ഫർണസ് ഈസ് എ ഹീറ്റിംഗ് ചേംബർ വിത്ത് ഇലക്ട്രിസിറ്റി ആസ് ദ ഹീറ്റ് സോഴ്സ് ഫോർ അച്ചീവിങ് വെരി ഹൈ ടെമ്പറേച്ചർ ടു മെൽറ്റ് മെറ്റൽസ് ആൻഡ് മെറ്റൽ അലോയ്സ്. അതാ പറഞ്ഞത്, ഇത് പറഞ്ഞ ഒരു ഹീറ്റിംഗ് ചേംബർ ആണ്. അതായത് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, ഹീറ്റ് ഉണ്ടാക്കുന്ന ഒരു ചേംബർ ആണ്. അവിടെ ഈ ഹീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഇൻപുട്ട് എന്താണ്, ഇലക്ട്രിസിറ്റി ആണ്. ചേംബർ വിത്ത് ഇലക്ട്രിസിറ്റി ആസ് ദ ഹീറ്റ് സോഴ്സ് ഫോർ അച്ചീവിങ് വെരി ഹൈ ടെമ്പറേച്ചർ ടു മെൽറ്റ് മെറ്റൽസ് ആൻഡ് മെറ്റൽ അലോയ്സ്. There are mainly two type of electric furnaces. Mainly രണ്ട് ടൈപ്പ് ഇലക്ട്രിക് ഫർണസ് ആണ് ഉള്ളത്. ഒന്ന് ഇലക്ട്രിക് ആർക്ക് ഫർണസ്, അടുത്തത് ഇലക്ട്രിക് ഇൻഡക്ഷൻ ഫർണസ്. ഈ രണ്ട് ടൈപ്പ് ഫർണസുകളാണ് മെയിൻ ആയിട്ടുള്ളത്. നമുക്ക് ആദ്യം ഇലക്ട്രിക് ആർക്ക് ഫർണസിനെ കുറിച്ച് നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഇലക്ട്രിക് ആർക്ക് ഫർണസ് കേട്ടോ. അതൊരു ബേസിക് ആയിട്ട് ഒരു ഇലക്ട്രിക് ആർക്ക് ഫർണസ് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അതിൽ എന്തൊക്കെയുണ്ട്, ഇലക്ട്രോഡ്സ് ഉണ്ടാവും, ഒരു വലിയൊരു കണ്ടെയ്നർ ഉണ്ടാവും, അതിന്റെ അടിഭാഗം ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ആയിരിക്കും, അതുപോലെ തന്നെ മുകൾ ഭാഗം ഇങ്ങനെ ഒരു ഷേപ്പ് ആയിരിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതാണ് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് ആർക്ക് ഫർണസിന്റെ സ്ട്രക്ചർ. അപ്പൊ ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിക് ആർക്ക് ഉപയോഗിച്ചിട്ടാണ്. ഈ ആർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ ഇലക്ട്രിസിറ്റി നമ്മളൊരു കണ്ടക്ടറിലൂടെ ഹൈ കറന്റ് ഒക്കെ പാസ് ചെയ്യുമ്പോൾ അവിടെ സ്പാർക്ക് ഉണ്ടാവും. ഷോർട്ട് സർക്യൂട്ട് ഒക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ എന്ത് ചെയ്യും, ഒരു സ്പാർക്ക് ഉണ്ടാവും, അല്ലെ, ഒരു തീ ഉണ്ടാവും, അല്ലെ. അങ്ങനത്തെ ആ ഒരു തീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹൈ ആയിട്ടുള്ള ടെമ്പറേച്ചർ ആയിരിക്കും ആ ഒരു തീക്ക് ഉണ്ടാവും. ഇലക്ട്രിക് ആർക്ക് എന്നാണ് അത് പറയാം, ആ ഉണ്ടാകുന്ന തീ. ഇപ്പൊ നമ്മള് ഉദാഹരണത്തിന് എന്താ പറയാ, ഇപ്പൊ നമ്മുടെ റോഡ് സൈഡിലൂടെ പോകുന്ന രണ്ട് ലൈൻ കമ്പി ഉണ്ടല്ലോ, ആ രണ്ട് ലൈൻ കമ്പിയിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അവിടെ തീപ്പൊരി പാറുന്നത് നമ്മൾ ഉണ്ടാവും. ആ ഒരു തീപ്പൊരി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ഹൈ വാല്യൂ ഓഫ് ടെമ്പറേച്ചർ ആണ് അതിനുണ്ടാവുക. അപ്പൊ അതിനെയാണ് നമ്മൾ ഇലക്ട്രിക് ആർക്ക് എന്ന് പറയാം. അപ്പൊ അങ്ങനത്തെ ഇലക്ട്രിക് ആ ഒരു ആർക്ക് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മാനുവലി പ്രൊഡ്യൂസ് ചെയ്തിട്ട് ആ ആർക്ക് ഉപയോഗിച്ചിട്ടാണ്, ആ ഒരു ലൈറ്റ് ഉണ്ടല്ലോ, ആ ഒരു തീനെയാണ് നമ്മൾ ആർക്ക് എന്ന് പറയാം. അപ്പൊ അത് പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ മെറ്റലൊക്കെ എന്ത് ചെയ്യും, ഉരുക്കും. അതാണ് ഇലക്ട്രിക് ആർക്ക് ഫർണസിൽ സംഭവിക്കുന്നത്. ഇലക്ട്രിക് ആർക്ക് ഫർണസ് ഈസ് എ ടൈപ്പ് ഓഫ് ഫർണസ് യൂസ്ഡ് ടു മെൽറ്റ് മെറ്റൽ ഓർസ് ഫോർ മേക്കിംഗ് പ്യുവർ ഫോം ഓഫ് മെറ്റൽ ആൻഡ് മെറ്റൽ അലോയ്സ്. അതായത് പറഞ്ഞത്, ഈ മെറ്റൽ ഓറിൽ നിന്ന്, ഓർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അയിര് എന്നാണ് മലയാളത്തിൽ പറയുക, ധാതു എന്നൊക്കെ പറയും. അതെന്തിനാണ്, നമ്മുടെ ഈ മണ്ണിന്ന് ഭൂമിയിൽ നിന്ന് നമ്മൾ കുഴിച്ചെടുക്കുന്ന മെറ്റലിന്റെ ഫോം. അതിലെന്ത് ചെയ്യുന്നുണ്ടാവും, കുറെ വേസ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങള്, അൺവാണ്ടഡ് പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒഴിവാക്കിയിട്ട് പ്യുവർ ഫോം ഓഫ് മെറ്റൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇലക്ട്രിക് ആർക്ക് ഫർണസ് യൂസ് ചെയ്യുന്നത്. ഇറ്റ് ഈസ് കോമൺലി യൂസ്ഡ് ഇൻ സ്റ്റീൽ ഇൻഡസ്ട്രീസ്. സ്റ്റീൽ ഇൻഡസ്ട്രീസിലാണ് നമ്മൾ ഇലക്ട്രിക് ആർക്ക് ഫർണസ്, അതായത് ഇലക്ട്രിക് അല്ലാത്ത ആർക്കുകളും ഉണ്ട് കേട്ടോ. നമ്മൾ ചൂടാക്കിയിട്ട് നമ്മൾ ഫ്യൂവൽ കത്തിച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന ആർക്കുകൾ ഉണ്ട്. നമ്മൾ ഇലക്ട്രിക് ആർക്ക് ഫർണസ് എന്ന് പറഞ്ഞാൽ സ്റ്റീൽ ഇൻഡസ്ട്രീസിലാണ് നമ്മളിത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്.
two kinds of electric current may be used in electric arc. അതായത് രണ്ട് ടൈപ്പ് കറണ്ട് നമുക്ക് എന്ത് ചെയ്തിൽ യൂസ് ചെയ്യാം. നമുക്ക് ഏതൊക്കെ രണ്ട് ടൈപ്പ് കറണ്ട് ആണ് തോന്നുന്നത്, അല്ലെങ്കിൽ എ സി കറണ്ട് അല്ലെങ്കിൽ ഡി സി കറണ്ട്. ഈ രണ്ട് കറണ്ടും നമ്മൾ എന്ത് ചെയ്യും, യൂസ് ചെയ്തിട്ട് ഇലക്ട്രിക് ആർക്ക് ഫർണസ് ഉണ്ടാക്കാം. അപ്പൊ 3-phase എ സി ഇലക്ട്രിക് ആർക്ക് ഫർണസ് വിത്ത് ഗ്രാഫൈറ്റ് ഇലക്ട്രോഡ്സ് ആർ കോമൺലി യൂസ്ഡ് ഇൻ സ്റ്റീൽ മേക്കിംഗ്. അതായത് ഈ എ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് സിംഗിൾ ഫേസും 3-phase ഉണ്ട്. അതായത് നമ്മൾ കോമൺ ആയിട്ട് 3-phase ആണ് യൂസ് ചെയ്യുക. അപ്പൊ ഈ 3-phase യൂസ് ചെയ്യുന്ന ആർക്ക് ഫർണസോൾ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്റ്റീൽ മേക്കിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ 3-phase ഈ ഒരു നമ്മുടെ ഈ ഫർണസിനകത്തോട്ട് കൊടുക്കുന്നത് ഗ്രാഫൈറ്റ് ഇലക്ട്രോഡ്സ് ഉപയോഗിച്ചാണ്. അതായത് ഗ്രാഫൈറ്റോട് ഇതിപ്പോ ഇവിടെ 3 ഇലക്ട്രോഡ് ഉണ്ട്. ഈ ഇലക്ട്രോഡിലോട്ടാണ് നമ്മൾ സപ്ലൈ കൊടുക്കുക. നമ്മുടെ കറണ്ട് ഈ 3-phase ഇതിലോട്ട് കൊടുക്കും. അപ്പൊ ഇതുവഴി ഇങ്ങനെ കറണ്ട് വന്നിട്ട് ഇതൊരു കണ്ട ഈ ഇരുമ്പിന്റെ ഉള്ളൊരു മെറ്റീരിയൽ ആണുള്ളത്, അത് കണ്ടക്ടിങ് മെറ്റീരിയൽ ആണ്. അപ്പൊ എന്ത് ചെയ്യും, ഇതും തമ്മിൽ ഇങ്ങനെ അടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ഒരു ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഒരു ആർക്ക് ആട്ടോ നമ്മുടെ ആർക്ക് വെൽഡിങ് ഉണ്ടല്ലോ, നമ്മുടെ വെൽഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. വെൽഡ് ചെയ്യുമ്പോൾ ഒരിക്കലും കൊണ്ടുപോയിട്ട് മുട്ടിച്ചു വെക്കരുത്. മുട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ അവിടെ വെൽഡിങ് സംഭവിക്കില്ല. കാരണം എന്താ, അത് ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് വെച്ച് കഴിഞ്ഞാലാണ് അവിടെ ആ ഒരു സംഭവം ഉണ്ടാവുന്നുള്ളൂ. വെൽഡിങ്ങിന്റെ ആ ഒരു ഒരു ആർക്ക് ഉണ്ടല്ലോ, ഒരു തീ ഉണ്ടാവുന്നുള്ളൂ. കാരണം എന്താണ്, ആ ആർക്ക് ലെങ്ത്തിൽ കറക്റ്റ് വെച്ച് ഗ്യാപ്പിൽ വെച്ച് കഴിഞ്ഞാലാണ്, അതായത് വളരെ ഹൈ വാല്യൂ ഓഫ് കറണ്ട് ഫ്ലോ ചെയ്യുന്ന സമയത്ത് രണ്ട് കണ്ടക്ടറുകൾ തമ്മിൽ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യും. അവിടുത്തെ ആ എയറൊക്കെ അയണൈസ് ചെയ്തിട്ട് അവിടെ ഒരു ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ നമ്മളൊരിക്കലും ഇത് ടച്ച് ചെയ്ത് വെക്കില്ല. ഈ ആർക്ക് ഇതിനടുത്ത് വെക്കും. എന്നിട്ട് നമ്മൾ ഈ ഇലക്ട്രോഡിലോട്ട് നമ്മൾ എന്ത് ചെയ്യും, സപ്ലൈ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ഇലക്ട്രോഡും ഈ നമ്മുടെ ഈ മെറ്റൽ ഓർ ഉണ്ടല്ലോ, മെറ്റൽ ഓർ എന്നാണ് പറയാം, അതും തമ്മിൽ എന്ത് ചെയ്യും, ഒരു ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഹൈ വാല്യൂ ഓഫ് ടെമ്പറേച്ചർ ഉണ്ടാവും, ഇത് ഉരുകാൻ തുടങ്ങും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഈ ഉപയോഗിക്കുന്ന ഇലക്ട്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാഫൈറ്റോട്ടുള്ള ഇലക്ട്രോഡ് ആയിരിക്കും. ദ ബേസിക് സ്ട്രക്ചർ ഓഫ് ആൻ ഇലക്ട്രിക് ആർക്ക് ഫർണസ് ഷോൺ ഇൻ ദ ഫിഗർ. അതാണ് ഒരു ബേസിക് സ്ട്രക്ചർ ആണ് ഈ ഫിഗറിൽ കാണിച്ചിട്ടുള്ളത്. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് എ സ്പെറിക്കൽ ഹെർത്ത് എന്നാണ് പറയുക. ഈ ഒരു ഭാഗത്തിന് സ്പെറിക്കൽ ആയിട്ടുള്ള ഒരു ഈ ബോട്ടത്തിന് നമ്മൾ ഹാർത്ത് അല്ലെങ്കിൽ ഹെർത്ത് എന്ന് പറയും. എ സിലിണ്ടറിക്കൽ ഡോം ഷേപ്പ്ഡ് റൂഫ്, ഒരു സിലിണ്ടറിക്കൽ ഷേപ്പ് ഡോം ഷേപ്പുള്ള ഒരു റൂഫും ഇതിനുണ്ടാവും. ദ റൂഫ് ഹാസ് 3 ഹോൾസ്. റൂഫിൽ എന്ത് ചെയ്യുന്നുണ്ട്, 3 ഹോൾസ് ഉണ്ട്. ടു കൺസ്യൂം ഗ്രാഫൈറ്റ് ഇലക്ട്രോഡ്സ് ആൻഡ് എ 3-phase ഇലക്ട്രിസിറ്റി സപ്ലൈഡ് ഇൻ ടു ദ ഇലക്ട്രോഡ്സ്. ഈ റൂഫിൽ 3 ഹോൾസ് ഉണ്ടാവും. ആ ഹോൾസിലാണ് നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടാവുക, നമ്മുടെ ഇലക്ട്രോഡ്സ് വെച്ചിട്ടുണ്ടാവുക. എന്നിട്ട് ആ ഗ്രാഫൈറ്റ് ഇലക്ട്രോഡ് ആയിരിക്കും. ആ ഗ്രാഫൈറ്റ് ഇലക്ട്രോഡിലോട്ട് നമ്മൾ 3-phase സപ്ലൈ കൊടുക്കും. ഇൻ കേസ് ഓഫ് ഡി സി സപ്ലൈ, നമ്മൾ ഇനി ഇത് 3-phase ഉപയോഗിക്കുന്ന സമയത്ത് ഡി സി സപ്ലൈയുടെ കേസാണ് ഇതായിരിക്കും, ഇവിടെ ഒറ്റ ഇലക്ട്രോഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം നമുക്ക് ഒരൊറ്റ ഡി സി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒറ്റ ലൈനേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ഇലക്ട്രോഡ് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ദ ഫർണസ് ഈസ് മൗണ്ടഡ് ഓൺ എ ടിൽറ്റിംഗ് മെക്കാനിസം ടു ടാപ്പ് ഔട്ട് ദ മോൾട്ടൺ മെറ്റൽ ത്രൂ സ്പിൽ ഔട്ട്. ഈ ഫർണസ് ചുമ്മാ ഇത് വെച്ചിട്ടുണ്ടാവില്ല, ഒരു ടിൽറ്റിംഗ് മെക്കാനിസം. ടിൽറ്റ് എന്ന് പറയുന്നത് ചെരിക്കാനുള്ള ഒരു മെക്കാനിസത്തിന്റെ മുകളിലായിരിക്കും ഇത് വെച്ചിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റീല് അല്ലെങ്കിൽ ഒരു മെറ്റൽ എന്ത് ചെയ്യും, ഇവിടെ കംപ്ലീറ്റ് ഉരുക്കി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് കളക്ട് ചെയ്യണ്ടേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഈ സംഭവം ഇങ്ങോട്ട് ചെരിക്കും. ഇതൊരു ടിൽറ്റിംഗ് മെക്കാനിസത്തിന് മുകളിലായിരിക്കണം. അപ്പൊ ഇത് ഇങ്ങോട്ട് ചെരിക്കുമ്പോൾ ഈ സ്പിൽ ഔട്ട് വഴി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഔട്ട്പുട്ടിലോട്ട് പുറത്തോട്ട് നമുക്ക് ഈ ഉരുകിയ മെറ്റൽ നമുക്ക് പുറത്തോട്ട് എടുക്കാം. അപ്പൊ ഇതൊരു ടിൽറ്റിംഗ് മെക്കാനിസത്തിന്റെ മുകളിലായിരിക്കും ഇത് വെച്ചിട്ടുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ ഒരു ചാർജിങ് ഡോർ ഉണ്ട്. ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാല് ഈ മെറ്റൽ ഓർസിനെ നമുക്ക് ഇതിലോട്ട് നിറക്കാൻ വേണ്ടിയിട്ട്, അതിലോട്ട് ഇങ്ങനെ ഇതിപ്പോ നമ്മൾ പുറത്തോട്ട് എടുത്ത് പിന്നെ ഇതിലോട്ട് വീണ്ടും നിറക്കണ്ട. അപ്പൊ ഈ ഒരു മെറ്റൽ ഓർസിനെ, മെറ്റൽ പാർട്ടിക്കിൾസിനെ നമ്മൾ ഇതിലോട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ചാർജിങ് ഡോർ യൂസ് ചെയ്യുന്നത്. ഈ മെറ്റൽ പാർട്ടിക്കിൾസിന് അല്ലെങ്കിൽ മെറ്റലിന്റെ ഓറിനെ നമ്മൾ ചാർജ് എന്നും പറയും കേട്ടോ. അതിലൊരു ചാർജ് എന്ന് പറഞ്ഞ വേർഡ് കൊണ്ട് നമ്മൾ ഇതിനെ യൂസ് ചെയ്യും. ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കോമൺ ആയിട്ട് പറയുന്ന ഒരു വേർഡാണ്. അല്ലെങ്കിൽ സ്ക്രാപ്പ് എന്നും പറയും. സ്ക്രാപ്പ് അല്ലെങ്കിൽ ചാർജ് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇതിലോട്ട് നിറക്കുന്ന ഒരു മെറ്റലിന്റെ ഓറിനെ നമ്മൾ കോമൺ ആയിട്ട് പറയാം. അല്ലാതെ മെറ്റൽ ഓർ എന്നല്ല പറയാം. ടെക്നിക്കൽ ടേം ആയിട്ട് ചാർജ് അല്ലെങ്കിൽ സ്ക്രാപ്പ് എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ അത് ഇതിലോട്ട് ആഡ് ചെയ്യാനും പിന്നെ ഇതൊന്ന് ഈ സ്ലാഗ് പാർട്ടിക്കിൾസ് പുറത്തോട്ട് കളയാനും വേണ്ടിയിട്ടാണ് ഈ ചാർജിങ് ഡോർ ഉപയോഗിക്കുന്നത്. ഈ സ്ലാഗ് പാർട്ടിക്കിൾസ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഇതിലിവിടെ ആർക്ക് ഉണ്ടായിട്ട് ഇത് ഉരുകി നമ്മുടെ മെറ്റൽ ഓർ അല്ലെങ്കിൽ ഈ ചാർജ് എന്നാണ് പറയാതിന്, ചാർജ് ഉരുകി. അപ്പൊ എന്ത് ചെയ്യും, അതിലെ പ്യുവർ ആയിട്ടുള്ള മെറ്റൽ ഭാഗം ഈ താഴോട്ട് താഴെ ഉണ്ടാവും. അതുപോലെ അൺവാണ്ടഡ് ആയിട്ടുള്ള പാർട്ടികളൊക്കെ ഇതിന്റെ മുകളിൽ വന്ന് നിൽക്കുന്നുണ്ടാവും. ആ അൺവാണ്ടഡ് ആയ പാർട്ടിക്കിളിനെയാണ് നമ്മൾ സ്ലാഗ് എന്ന് പറയാം. സ്ലാഗ് നമ്മൾ ഈ ചാർജിങ് ഡോർ വഴിയാണ് റിമൂവ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിലെ ഒരു ടിൽറ്റിംഗ് മെക്കാനിസം ഉപയോഗിച്ച് ഇങ്ങോട്ടും ടിൽറ്റ് ചെയ്യട്ടോ, അങ്ങനെ ഇങ്ങോട്ടും ടിൽറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, സ്ലാഗിനെ എടുക്കും. അപ്പൊ അതിന്റെ ഒരു സ്ട്രക്ചർ വഴിയാണ് നമുക്ക് ഒരു പ്രത്യേക സ്ട്രക്ചർ ഉണ്ടാവുന്നത്, ഒരു ഷേപ്പ് ഉണ്ട്. ആ ഷേപ്പ് വഴിയാണ് നമുക്ക് അത് പോസിബിൾ ആവുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഈ മോൾട്ടൺ സ്റ്റീല് അല്ലെങ്കിൽ മോൾട്ടൺ മെറ്റൽ ഉരുകിയ പ്യുവർ ഫോം ഓഫ്
മെറ്റൽ നമുക്ക് പുറത്തോട്ട് എടുക്കാൻ കഴിയും. ഇതിന്റെ വർക്കിംഗ് ആണ് പറയാൻ പോകുന്നത്. വർക്കിംഗ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വി അപ്ലൈ ഹൈ വോൾട്ടേജ് ഇലക്ട്രിസിറ്റി ടു ദ ഇലക്ട്രോഡ്. നമ്മൾ എന്ത് ചെയ്യും? ഹൈ വോൾട്ടേജ് സപ്ലൈ ഈ ഇലക്ട്രോഡിലോട്ട് കൊടുക്കും. ദ മെറ്റൽ ഓർ ഈസ് കണ്ടക്ടിങ് മെറ്റീരിയൽ, സോ ആൻ ഇലക്ട്രിക് ആർക്ക് ഈസ് ഫോംഡ് ബിറ്റ്വീൻ ഇലക്ട്രോഡ് ആൻഡ് മെറ്റൽ. നമുക്കറിയാലോ ഈ മെറ്റൽ ഓർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മെറ്റലാണ്, അതൊരു കണ്ടക്ടിങ് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോ എന്ത് ചെയ്യും? ഈ ഇലക്ട്രോഡിലൂടെ സപ്ലൈ കൊടുക്കുമ്പോൾ ഇത് തമ്മിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യും? ഒരു ആർക്ക് ഫോം ചെയ്യും. സോ ഹൈ വാല്യൂ ഓഫ് ടെമ്പറേച്ചർ ഇസ് ക്രിയേറ്റഡ്. അപ്പൊ ഈ ആർക്ക് എന്ന് പറഞ്ഞാൽ ഹൈ വാല്യൂ ഓഫ് ടെമ്പറേച്ചർ അപ്പൊ ക്രിയേറ്റ് ചെയ്യും. ഈ മെറ്റൽ സ്ക്രാപ്സ് അല്ലെങ്കിൽ നമ്മൾ ചാർജ് അല്ലെങ്കിൽ ഈ മെറ്റൽ ഓർ എന്നൊക്കെ പറയും. അതൊക്കെ മെറ്റൽ സ്ക്രാപ്സ് ആൻഡ് ഓർസ് ആർ സ്റ്റാർട്ട്സ് ടു മെൽറ്റ്. അപ്പൊ ഈ ഒരു ആർക്ക് ഫോം ചെയ്തുകൊണ്ട് ഇത് മെൽറ്റ് ചെയ്യാൻ തുടങ്ങും. ആഫ്റ്റർ ദ കംപ്ലീറ്റ് മെൽറ്റിംഗ് വി ടിൽറ്റ് ദ ഫർണസ്. എല്ലാം കംപ്ലീറ്റ് മെൽറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഫർണസ് ടിൽറ്റ് ചെയ്യും. ടിൽറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെരിക്കും. ഇൻ ടു ദ ലെഫ്റ്റ് സൈഡ്, ഈ ലെഫ്റ്റ് സൈഡിലോട്ട് ലെഫ്റ്റ് സൈഡ് അല്ല, റൈറ്റ് സൈഡ് ആട്ടോ. ഇങ്ങോട്ട് ടിൽറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിന് കളക്ട് ദ മോൾട്ടൺ മെറ്റൽ ഫ്രം ദ അവർ ഫ്യൂച്ചർ യൂസ്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ മോൾട്ടൺ മെറ്റൽ നമ്മൾ എന്ത് ചെയ്യും? ഈ റൈറ്റ് സൈഡിലോട്ട് അവിടെ ശരിക്കും ഇങ്ങോട്ട് റൈറ്റ് സൈഡിലോട്ട് ശരിക്കും നമുക്ക് എന്ത് ചെയ്യും? ഈ സ്പിൽ ഔട്ട് വഴി നമുക്ക് എന്ത് ചെയ്യാം? മോൾട്ടൺ മെറ്റൽ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയും. അപ്പൊ അത്രയാണ് ആർക്ക് ഫർണസിനെ കുറിച്ച്. ഇനി ആർക്ക് ഫർണസ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. അതായത് ഒന്ന് ഡയറക്റ്റ് ഇലക്ട്രിക് ആർക്ക് ഫർണസും അടുത്തത് ഇൻഡയറക്റ്റ് ഇലക്ട്രിക് ആർക്ക് ഫർണസും. അപ്പൊ എന്താണ് ഡയറക്റ്റ് ഇലക്ട്രിക് ആർക്ക് ഫർണസ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മളിപ്പോ പഠിച്ചില്ല ഒരു ആർക്ക് ഫർണസിനെ കുറിച്ച്. അതൊരു ഡയറക്റ്റ് ഇലക്ട്രിക് ആർക്ക് ഫർണസ്. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവിടെ ആർക്ക് ഉണ്ടാവുന്നത് ഇലക്ട്രോഡും നമ്മുടെ ചാർജും തമ്മിലാണ്. അതായത് ഈ ആർക്ക് ഡയറക്റ്റ് ചാർജിലോട്ട് വന്നിട്ട് ടച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ചാർജും ഇലക്ട്രോണിന്റെ ഇടയിലാണ് ആർക്ക് ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനത്തെ ടൈപ്പ് ആർക്ക് ഫർണസിനാണ് നമ്മൾ ഡയറക്റ്റ് ഇലക്ട്രിക് ആർക്ക് ഫർണസ് എന്ന് പറയുന്നത്. അപ്പോ ദ ഡയഗ്രാം ഷോസ് ഇപ്പൊ ഈ ആ ഒരു ചിത്രം ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് അതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഫിഗർ ജസ്റ്റ് ഒന്ന് വരച്ചതേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് 3 ഇലക്ട്രോഡ് ഉണ്ട്. നമ്മുടെ ചാർജ് ഇവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിലോട് സപ്ലൈ കൊടുക്കുമ്പോൾ ഈ ഇലക്ട്രോഡും ഈ ചാർജും തമ്മിലാണ് ഇവിടെ ആർക്ക് ഉണ്ടാവുന്നത്. ദ ആർക്ക് ഈസ് സ്ട്രക്ക് ബിറ്റ്വീൻ ദ ഇലക്ട്രോഡ് ആൻഡ് ദ ചാർജ്. 3 electrodes made of carbon or graphite are projected from the top of the furnace and 3-phase supplies given. നമ്മൾ പറഞ്ഞ തന്നെ 3 ഇലക്ട്രോഡ് ഉണ്ടാകുമ്പോൾ അതിലോട്ട് 3-phase സപ്ലൈ കൊടുക്കും. ദ കറന്റ് പാസസ് ത്രൂ വിയ ദ ചാർജ്. അപ്പൊ ഈ കറന്റ് ഈ ചാർജിലൂടെ പാസ് ചെയ്യും. അപ്പൊ സിൻസ് ആർക്ക് ഈസ് ഡയറക്റ്റ് കോൺടാക്ട് വിത്ത് ദ ചാർജ്, സോ ഇറ്റ് ഈസ് പോസിബിൾ ടു പ്രൊഡ്യൂസ് ഹയസ്റ്റ് ടെമ്പറേച്ചർ ബൈ ഡയറക്റ്റ് ഇലക്ട്രിക് ആർക്ക് ഫർണസ്. അപ്പൊ ഈ ഡയറക്റ്റ് ആർക്ക് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ചാർജിനോട് കോൺടാക്ട് വരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഹൈ ടെമ്പറേച്ചർ പ്രൊഡ്യൂസ് ചെയ്യും. ഇത് ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി എന്താണ് ഇൻഡയറക്റ്റ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇൻഡയറക്റ്റ് പറയുമ്പോഴായിരിക്കും നിങ്ങൾ ഡയറക്റ്റിന്റെ കാര്യം ഒന്നുകൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാം. അപ്പൊ ഇൻഡയറക്റ്റ് ആണ് ഇത്. നമ്മുടെ ചാർജ് ഇവിടെ ഉണ്ടാവും. നമ്മൾ ഇലക്ട്രോഡ് രണ്ട് സൈഡിൽ നിന്നും ഓരോ ഇലക്ട്രോഡ് കൊടുക്കും. എന്നിട്ട് ഈ ഇലക്ട്രോഡിന്റെ ഇടയിലായിരിക്കും നമ്മുടെ ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പൊ ഈ ആർക്ക് നേരിട്ട് ചാർജിനോട് ടച്ച് ഇല്ല, പക്ഷെ ഇതിന്റെ അടുത്ത് ആണ് ഈ ആർക്ക് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഒരു ആർക്കിന്റെ ഹീറ്റ് വെച്ചിട്ട് ഈ ചാർജ് ഇവിടെ കിടന്നിട്ട് എന്ത് ചെയ്യും? മെൽറ്റ് ആവാൻ തുടങ്ങും. അപ്പൊ ഡയറക്റ്റ് ആർക്ക് നമ്മുടെ ചാർജിൽ ഒരിക്കലും ടച്ച് ചെയ്യുന്നില്ല. ദ ഫിഗർ ഷോസ് ആൻ ഇൻഡയറക്റ്റ് ആർക്ക് ഫർണസ്. ഇൻ ദിസ് ഫർണസ് ദ ആർക്ക് ഈസ് ഫോംഡ് ബിറ്റ്വീൻ 2 ഇലക്ട്രോഡ്സ്. നമുക്കറിയാം ഈ ഫർണസിൽ ആർക്ക് 2 ഇലക്ട്രോഡിന്റെ ഇടയിലാണ് ഫോം ചെയ്യുന്നത്. ആൻഡ് ഹീറ്റ് ഈസ് സോ പ്രൊഡ്യൂസർ ഇസ് ട്രാൻസ്മിറ്റഡ് ബൈ ചാർജ് ബൈ റേഡിയേഷൻ. അപ്പൊ ഈ ഹീറ്റ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് ഡയറക്റ്റ് കോണ്ടാക്ട് വഴിയല്ല, ഹീറ്റ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് റേഡിയേഷൻ വഴിയാണ്. റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ ഒരു തീ കത്തുന്നതിന്റെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാലും അതിന് പോയി ടച്ച് ചെയ്യണ്ട, അതിന്റെ അടുത്ത് പോയി കഴിഞ്ഞാലും നമുക്ക് ഹീറ്റ് കിട്ടും അല്ലെ? ടെമ്പറേച്ചർ നമ്മുടെ ബോഡിയിലൊക്കെ ചൂടാവാൻ തുടങ്ങും. കാരണം എന്താ? അത് റേഡിയേഷൻ വഴി നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ. അപ്പൊ ഇവിടെ ഈ ആർക്ക് ഡയറക്റ്റ് ചാർജിലോട്ട് ടച്ച് ചെയ്യുന്നില്ല. ഈ ആർക്കിന്റെ ചൂട് എന്തെയും റേഡിയേഷൻ വഴിയാണ് ചാർജിലോട്ട് കിട്ടുന്നത്. ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെറ്റലിന്റെ പാർട്സ് ആട്ടോ. മെറ്റലിന്റെ ഉരുകാത്ത അല്ലെങ്കിൽ മെറ്റലിന്റെ ഇംപ്യൂർ ആയിട്ടില്ല, പ്യൂർ അല്ലാത്ത മെറ്റൽ ഓർസിനാണ് നമ്മൾ ചാർജ് എന്ന് പറയാം. ദ ടെമ്പറേച്ചർ ഈസ് ലോവർ ദാൻ ദ ഡയറക്റ്റ് ആർക്ക്. അപ്പൊ നമുക്ക് അറിയാലോ ഡയറക്റ്റ് ആർക്ക് ടച്ച് ചെയ്യാത്തത് കൊണ്ട് ഇൻഡയറക്റ്റ് ആർക്ക് ഫർണസിലെ ടെമ്പറേച്ചർ കുറച്ച് കുറവായിരിക്കും. സോ ഇൻഡയറക്റ്റ് ആർക്ക് ഫർണസ് ആർ സ്യൂട്ടബിൾ ഫോർ മെൽറ്റിംഗ് ഹൗ ലോ മെൽറ്റിംഗ് പോയിന്റ്സ്. എക്സാമ്പിൾ നോൺ ഫെറസ് മെറ്റൽസ് സച്ച് ആസ് ബ്രാസ്, കോപ്പർ, സിങ്ക്. അപ്പൊ ഹൈ മെൽറ്റിംഗ് പോയിന്റ് ഉള്ള മെറ്റൽസ് ഒന്നും നമുക്ക് ഇത് വെച്ച് മെൽറ്റ് ചെയ്യാൻ കഴിയില്ല. ലോ മെൽറ്റിംഗ് പോയിന്റ് ഉള്ള മെറ്റൽസ് ഒക്കെയാണ് നമ്മൾ ഇത് വെച്ചിട്ട് യൂസ് ചെയ്യാറുള്ളത്. ദ ആർക്ക് ഈസ് സ്ട്രക്ക് ബിറ്റ്വീൻ ദ ഇലക്ട്രോഡ്സ്, സോ ഓൺലി 2 ഇലക്ട്രോഡ്സ് ആർ റിക്വയർഡ്. ദ സപ്ലൈ ദെർഫോർ എ സിംഗിൾ ഫേസ്. അപ്പൊ എന്താണ് ഈ ഇലക്ട്രോൺ? സോ ഓൺലി 2 ഇലക്ട്രോണിന്റെ ഇടയിലാണല്ലോ ഈ ആർക്ക് ഉണ്ടാവുന്നത്. അപ്പൊ നമുക്ക് ഒരു ആർക്കിന്റെ ഒരു പാത്ത് മാത്രം മതി. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിൽ 3 ഫേസ് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല. 3 ഫേസ് അപ്ലൈ ചെയ്യാൻ കഴിയല്ലാതെ നമുക്ക് 3 ഇലക്ട്രോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 3 ഫേസ് കൊടുക്കുകയൊക്കെ ചെയ്യാം.
പക്ഷെ നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ സിംഗിൾ ഫേസ് ആണ് ഇങ്ങനെ ഒറ്റ ഇൻഡയറക്റ്റ് ആർക്ക് ഫർണസിൽ നമ്മൾ സിംഗിൾ ഫേസ് ആണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറ്. ഒറ്റ ഇലക്ട്രോഡും വെച്ചിട്ട് സിംഗിൾ ഫേസ് സപ്ലൈ ആണ് യൂസ് ചെയ്യാറുള്ളത്. ഇതാണ് ഇൻഡയറക്റ്റ് ഇലക്ട്രിക് ആർക്ക് ഫർണസ്. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് പറയാനുള്ളത്. നമ്മളിപ്പോ ചെറിയ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അത് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. രണ്ട് കാര്യം ഒറ്റ കാര്യങ്ങൾ ഇലക്ട്രിക് ആർക്ക് ഫർണസിനെ കുറിച്ച് മാത്രമേ പറയുള്ളൂ. അത് രണ്ട് ടൈപ്പ് ഉണ്ട്, ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ്. ഇനി അടുത്തതിൽ ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ള ഇൻഡക്ഷൻ ഫർണസുകളെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ് പറയാം. ഇന്നിപ്പോ എത്ര മതി തൽക്കാലം. അപ്പൊ ഇന്നത്തെ ഈ ക്ലാസ് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. ഗുഡ് ബൈ.